നമസ്കാരം ക്രൈം ഓൺലൈനിലേക്ക് സ്വാഗതം സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ പ്രസ്താവനയിൽ സിപിഐനുള്ളിൽ തന്നെ പോര് മുറുകുന്ന സാഹചര്യത്തിൽ രൂക്ഷമായി പ്രതികരിച്ച് കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ മുഖ്യമന്ത്രി പിണറായി വിജയന് മുന്നിൽ സിപിഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ തന്റെ പാർട്ടിയുടെ അസ്തിത്വം പണയം വെച്ചെന്നാണ് സുധാകരന്റെ വിമർശനം आनी राजुक्കെതിരെ പ്രതികരിച്ചുകൊണ്ടാണ് കാനം കഴിഞ്ഞ ദിവസം എത്തിയിരുന്നത് കേരളത്തിൽ ഭീതിതമായ രീതിയിൽ വർദ്ധിച്ചുവരുന്ന സ്ത്രീകൾക്കെതിരായ അക്രമ സംഭവങ്ങളിൽ പ്രതികരിച്ച സിപിയുടെ വനിതാ ദേശീയ നേതാവ് आनी राजुയെ വിമർശിക്കുക വഴി സിപിഎമ്മിനോടുള്ള അസാധാരണമായ വിദേയത്വമാണ് സിപി പ്രകടിപ്പിച്ചിരിക്കുന്നത് മാത്രമല്ല സംസ്ഥാന സെക്രട്ടറി അഖിലേന്ത്യാ സെക്രട്ടറിയെ തിരുത്തുകയാണെന്നും സുധാകരൻ വിമർശിച്ചു ഭരണ നേതൃത്വം വഹിക്കുന്ന സിപിഎമ്മിന് സംഭവിക്കുന്ന വീഴ്ചകളെ പൊതുസമൂഹത്തിന് മുന്നിൽ വിമർശിക്കാനും തിരുത്തൽ നടപടികൾ ആവശ്യപ്പെടാനും സിപിഐക്ക് മുൻപ് സാധിച്ചിരുന്നു ഇടതുപക്ഷ മൂല്യം പലപ്പോഴും സിപിഐ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട് എന്നാൽ ഇന്ന് സിപിഐയുടെ ദേശീയ വനിതാ നേതൃത്വം ക്രമസമാധാന തകർച്ചയും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളും ശക്തമായ ഭാഷയിൽ വിമർശിച്ചപ്പോൾ വിമർശിച്ചവരെ തള്ളാനും ഭരണ നേതൃത്വത്തെ തലോടാനുമാണ് കാനം തയ്യാറായത് വർദ്ധിച്ചുവരുന്ന സ്ത്രീ പീഡനങ്ങളിലും കൊലപാതകങ്ങളിലും കേരള സമൂഹം കടുത്ത ആശങ്കയിലാണ് നീതിന്യായ പീഡനങ്ങളും ഇത്തരം വിഷയങ്ങളിൽ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട് കാനം രാജേന്ദ്രന്റെ നിലപാടുകൾ പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതല്ലെന്നും സുധാകരൻ പറയുന്നു നേരത്തെ കേരളത്തിലെ പോലീസിനെതിരായ പരാമർശം നടത്തിയ ദേശീയ നേതാവ് ആനി രാജയെ സംസ്ഥാന നേതൃത്വം തള്ളിയിരുന്നു ഇതിനു പിന്നാലെ ആനി രാജയെ ന്യായീകരിച്ച ദേശീയ സെക്രട്ടറി ഡി രാജയ്ക്കെതിരെ കഴിഞ്ഞ ദിവസം സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ പരസ്യമായി നിലപാട് സ്വീകരിക്കുകയായിരുന്നു ഒരു സംസ്ഥാനത്തെ നയപരവും രാഷ്ട്രീയപരവുമായ കാര്യങ്ങളിലേക്ക് അഭിപ്രായം പറയുമ്പോൾ ബന്ധപ്പെട്ട സംസ്ഥാന ഘടകവുമായി ചർച്ച ചെയ്യണമെന്ന ദേശീയ എക്സിക്യൂട്ടീവ് തീരുമാനം ആനി രാജ ലംഘിച്ചെന്നാണ് സിപിഐ കേരള ഘടകം ഉന്നയിച്ചിരുന്ന പരാതി എതിരാളികൾക്ക് ആയുധം നൽകുന്നതാണ് ആനി രാജയുടെ വിമർശനമെന്ന വാദവും ഉയർന്നിരുന്നു ഇതിനിടെ ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജയ്ക്കെതിരായ കാനം രാജേന്ദ്രന്റെ പ്രസ്താവനയിൽ സിപിഐയിൽ ഒരു വിഭാഗം നേതാക്കൾ കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു കാനത്തിന്റെ പ്രസ്താവനയുടെ പശ്ചാത്തലത്തിൽ മുതിർന്ന നേതാവ് കെ ഇ ഇസ്മയിൽ ദേശീയ നേതൃത്വത്തിന് കത്തു നൽകി ദേശീയ ജനറൽ സെക്രട്ടറിയെയും പാർട്ടിയെയും ദുർബലപ്പെടുത്തുന്ന പ്രസ്താവനയാണ് കാനത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് കത്തിൽ ഉന്നയിക്കുന്ന വിമർശനം കാനത്തിന്റെ പ്രസ്താവനയിലെ അതൃപ്തി ചില നേതാക്കൾ നേരിട്ട് കേന്ദ്ര നേതാക്കളെ അറിയിച്ചെന്നാണ് വിവരം ഈ സാഹചര്യത്തിൽ കാനത്തിന്റെ പ്രസ്താവന ദേശീയ നേതൃത്വം ചർച്ച ചെയ്യും വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ പാർട്ടി കൂടുതൽ ചർച്ചകൾ നടത്തിയേക്കുമെന്നാണ് സൂചന അടുത്ത എപ്പിസോഡിൽ കാണാം നമസ്കാരം